ബാലയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി നിരന്തരം രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ്റെ മുൻഭാര്യയായിട്ടുള്ള എലിസബത്ത്. എലിസബത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബാലയുടെ രണ്ടാം ഭാര്യ അമൃത സുരേഷിൻ്റെ സഹോദരി ഗായികയുമായിട്ടുള്ള അഭിരാമി. എലിസബത്തിനെ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിച്ച് പലരും അമൃതയുടെയും അഭിരാമിയുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കമൻറ്റ് ചെയ്തിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് അഭിരാമി പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് താഴെ എത്തിയ പോസ്റ്റിന് മറുപടി നൽകിക്കൊണ്ടാണ് അഭിരാമിയുടെ പ്രതികരണം. എലിസബത്തിന് എന്തെങ്കിലും തരത്തിൽ മാനസികമായും വൈകാരികമായും ഒരു ആശ്വാസവാക്യെങ്കിലും കൊടുക്കാൻ ശ്രമിക്കണേ. എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ മറ്റാരേക്കാളും നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന കമൻറ്റിനാണ് മറുപടി നൽകിയത്. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ കമൻറ്റിലെ ആത്മാർത്ഥയും കരുതലും ഞങ്ങൾ മാനിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എലിസബത്തിനെ വീണ്ടും ബന്ധപ്പെടാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു. എന്നാൽ ഞങ്ങളെ അകറ്റി നിർത്തുന്നതിൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങളുള്ള ചില വ്യക്തിയുടെ ഇടപെടൽ മൂലം ശ്രമം വിഫലമായി. അവർ സാഹചര്യം വളച്ചൊടിച്ച് ഞങ്ങൾക്കിടയിൽ കൂടുതൽ അകലമുണ്ടാക്കി. അതിനുശേഷം ഞങ്ങളോട് ബന്ധപ്പെടേണ്ടെന്ന് എലിസബത്ത് തീരുമാനിക്കുകയായിരുന്നു. പിന്തുണ അറിയിച്ച് അവരെ ബന്ധപ്പെടാൻ ഞങ്ങൾ രണ്ടുപേരും പലതവണ ശ്രമിച്ചു. എന്നാൽ തനിക്കൊപ്പം നിൽക്കുന്ന കരുത്തരായ ആളുകൾക്കൊപ്പം അവർ ഒറ്റയ്ക്ക് പോരാടാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ആത്മാർത്ഥമായി സന്തുഷ്ടരാണ്. അയാൾക്കൊപ്പം വെറും 2 വർഷം ജീവിച്ച അവർക്ക് ഇത്രയേറെ ട്രോമയാണെങ്കിൽ 14 വർഷം ഞങ്ങളുടെ കുടുംബം കടന്നുപോയ വേദനകളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അയാൾ ഒരിക്കലും എൻ്റെ സഹോദരിയുടെ ത്യാഗങ്ങളെ പരിഗണിച്ചിട്ടില്ല. അയാളുടെ കുഞ്ഞിനെ പേറുകയും എല്ലാ വേദനയും സഹിച്ച് അയാളുടെ ഒരു രൂപ പോലും വാങ്ങാതെ അവളെ ഒറ്റയ്ക്ക് വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും ജീവിതവും നൽകുകയും ചെയ്തു. വാസ്തവത്തിൽ ഒരു തരത്തിലും ഉപകാരപ്പെടരുതെന്ന് ഉറപ്പാക്കാൻ അയാൾ അയാളുടെ വഴി നോക്കി. ഒരു അച്ഛനെന്ന നിലയിൽ അയാൾ തൻ്റെ മകളോട് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല. അതുതന്നെ അയാൾ ഏത് തരക്കാരനാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ടെന്ന് അഭിരാമി കുറിച്ചു.